ന്യൂസ് വൺ കേരളയിലേക്ക് സ്വാഗതം. പക്ഷിപ്പനി കണ്ടെത്തിയ പരപ്പനങ്ങാടി പാലത്തിങ്ങലിൽ കോഴികളെയും വളർത്തുപക്ഷികളെയും പിടികൂടി കൊന്നു കത്തിച്ചു കളഞ്ഞു. റാപ്പ് റെസ്പോൺസ് ടീം അംഗങ്ങളായ വെറ്റിനറി സർജൻമാർ, ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർ, അറ്റൻഡർമാർ എന്നിവരടങ്ങുന്ന സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനം നടന്നത്. ഇന്ന് രാവിലെ 10 ഗ്രൂപ്പുകളിലായി തിരിഞ്ഞ് പ്രത്യേക സുരക്ഷാ കവചം അണിഞ്ഞാണ് ഉദ്യോഗസ്ഥ സംഘങ്ങൾ വളർത്തുപക്ഷികളെ കൊന്നുകളയാൻ തുടങ്ങിയത്. രോഗം കണ്ടെത്തിയ പ്രദേശത്തിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ വീടുകളിലെത്തി പക്ഷികളെ കൊല്ലുകയാണ്. കോഴി, താറാവ്, പ്രാവുകൾ, അലങ്കാര പക്ഷികൾ എന്നിവകളെ കഴുത്തു പിരിച്ചും ചിലതിനെ കഴുത്തറുത്തുമാണ് കൊല്ലുന്നത്. ഹൃദയം തകരുന്ന കാഴ്ചയായിരുന്നു അത്. സ്വന്തം മക്കളെപ്പോലെ വളർത്തി പരിപാലിച്ചു പോന്നിരുന്ന ഈ വളർത്തുപക്ഷികളെ കൊല്ലുന്നത് കാണാനുള്ള മനക്കരുത്തില്ലായിരുന്നു വീട്ടുകാർക്കും ഫാം ഉടമകൾക്കും. ഇത് കാണാൻ കഴിയാതെ വീട്ടുകാർ പറയുന്ന സങ്കടങ്ങൾ ശ്രദ്ധിക്കാതെ അനാവശ്യ ഭീതി പരത്തി രോഗമില്ലാത്ത പക്ഷികളെ എന്തിന് കൊല്ലുന്നുവെന്നും ശാസ്ത്രം പുരോഗമിച്ചിട്ടും പക്ഷികളുടെ രോഗത്തെ പ്രതിരോധിക്കാൻ കഴിയാത്തത് വിചിത്രമാണെന്നും വീട്ടുകാർ പറയുന്നു. തങ്ങൾ നിസ്സഹായരാണെന്നാണ് ഇതിന് ഉദ്യോഗസ്ഥർ മറുപടി പറയുന്നത്. വീട്ടിലെ അംഗത്തെ പോലെ വളർത്തുന്ന ഈ പക്ഷികളെ കൺമുന്നിലിട്ട് കൊല്ലുമ്പോൾ നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ വീട്ടുകാർക്ക് കഴിയുന്നുള്ളൂ. പിടികൂടി കൊന്ന കോഴികളെയും വളർത്തുപക്ഷികളെയും ചിറമംഗലത്തെ പരപ്പനങ്ങാടി കൃഷിഭവൻ പരിസരത്തെ നഴ്സറിയിൽ കുഴിയെടുത്ത് കത്തിക്കുകയായിരുന്നു. സന്തോഷ നിമിഷങ്ങളുടെ പാർട്ണർ ആധാർ ഗോൾഡ് ആൻഡ് പ്രഷ്യസ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.